നമസ്കാരം. 30 വർഷത്തിന് ശേഷം ഈ നക്ഷത്ര ജാതകർക്ക് കുബേരയോഗം വന്നു ചേരാൻ പോവുകയാണ്. ഇവരുടെ ശത്രുശല്യങ്ങളൊക്കെ അവസാനിച്ച് ജീവിതത്തിൽ ഒരു പിടി നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് അത് നടക്കുകയും വിവാഹത്തിൽ തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുകയും ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെയും ഈ നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. ഈ ഒരു അപൂർവ യോഗത്താൽ ഒരുപാട് ധനം സമ്പാദിക്കാനും ആഗ്രഹിച്ച കാര്യങ്ങൾ വളരെ വേഗത്തിൽ നേടുവാനും ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധിക്കും. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്നു. 30 വർഷത്തിന് ശേഷമുള്ള ഒരു മഹാഭാഗ്യമാണ് ഈ നക്ഷത്ര ജാതകർക്ക് സംഭവിക്കാൻ പോകുന്നത്. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ചില ഗ്രഹമാറ്റങ്ങൾ തന്നെയാണ് ഇവർക്ക് ഇങ്ങനെ ഒരു ഭാഗ്യാനുഭവങ്ങൾക്ക് കാരണമായി കാണുന്നതും. ഒക്ടോബർ അവസാന വാരമാണ് ബുധൻ തുലാൻ രാശിയിൽ നിന്നും വൃശ്ചികൻ രാശിയിലേക്ക് എത്തിയത്. ഇനിയുള്ള കുറച്ചു നാളുകൾ അല്ലെങ്കിൽ കുറച്ചു വർഷങ്ങൾ ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് ഇവർക്ക് സംഭവിക്കുക, എങ്ങനെയുള്ള വലിയ മാറ്റങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ നേടുക, ഇതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. സാമ്പത്തികമായി തകർന്ന് അടിഞ്ഞവർക്കും ഒരുപാട് ദുരിത ദുഃഖങ്ങൾ അനുഭവിച്ചവർക്കും ഒരു താങ്ങായും തണലായും ഇനിയുള്ള കുറച്ചു നാളുകൾ ഇവരുടെ ജീവിതത്തിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് സമൃദ്ധി വന്നു ചേരാൻ പോകുന്നു. ഒരുപാട് നല്ല മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. അവരെയാണ് നമ്മൾ ഇന്നറിയാൻ പോകുന്നത്. അതിനു മുമ്പായി എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ മഹാമായ പൊന്നു തമ്പുരാട്ടിയിൽ നിന്നും നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ ഇനി വന്നു ചേരും. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കുന്ന വലിയ നിലയിലെത്തിച്ചേരുന്ന ആ ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്. ഇടവരാശിക്കാർക്ക് കുറച്ചു നാളുകളായി ഒരുപാട് ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെയായിരുന്നു. എന്നാൽ ഇടവരാശിയിൽപ്പെട്ട കാർത്തികയ്ക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാകാൻ പോവുകയാണ്. ഈ 30 വർഷത്തെ കഷ്ടകാലത്തിന് ശേഷം ഇവർക്ക് നൽകുന്നത് നല്ല സമയമാണ്. ശത്രുശല്യമൊക്കെ ധാരാളമുണ്ടാകും, എന്നാൽ നല്ല വരുമാനമുണ്ടാകും. വിദേശത്ത് ജോലിയൊക്കെ ശരിയാകും. ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങളിലും നേട്ടത്തിലും എത്തിച്ചേരുവാൻ ഇവർക്ക് സാധ്യമാകും. ജീവിതത്തിൽ ഒരുപാട് നന്മയും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുവാൻ നിങ്ങൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കുടുംബക്ഷേത്രം ഏതാണ് എന്നറിയുക. നിങ്ങളുടെ കുടുംബക്ഷേത്രം നിങ്ങൾക്കറിയാമെങ്കിൽ ആ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ വഴിപാടുകൾ നടത്തുക, ഒരു കുഞ്ഞ് നിലവിളക്കൊക്കെ വാങ്ങിവെച്ച് നെയ്ദീപം കത്തിച്ചു വെച്ച് അവിടെ പ്രാർത്ഥന നടത്തുക. മനസ്സിനൊരാശ്വാസമാകും. ഇന്ന് മുതൽ 7 ദിവസത്തിനകം നിങ്ങളുടെ മനസ്സിൽ സ്വപ്നം കാണുന്ന ആ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വലിയ കാര്യത്തിന് വേണ്ടിയിട്ട് അത് നടക്കും എന്ന വിശ്വാസത്താൽ ഈ ഒരു ചെറിയ വഴിപാട് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അത് കടത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പണമിടപാടിൻ്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യമാണെങ്കിലും അത് തീർത്ത് തരണമേ, അതിലൊരു നല്ല ഒരു കാര്യം സംഭവിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ, മറ്റു മതസ്ഥർ നിങ്ങൾ വിശ്വസിക്കുന്ന ക്ഷേത്രത്തിൽ ഈ ഒരു ചെറിയ വഴിപാട് നടത്തുമോ. തീർച്ചയായും നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. എവിടെയും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിങ്ങളോട് ഒപ്പമുണ്ടാകും. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അങ്ങനെയൊരു മഹാഭാഗ്യത്തിലേക്കാണ് ഇവർ കടന്നിരിക്കുന്നത്. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ചു കഴിഞ്ഞു. ഇനി ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്താൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. യാതൊരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും. രണ്ടാമത്തെ നക്ഷത്രം മകയിരമാണ്. പിടിവാശി മാറ്റണം. ഭാഗ്യം തേടി വരുന്ന സമയമാണ്. സ്വാർത്ഥ ചിന്താഗതി മാറ്റണം. വിദേശ രാജ്യത്ത് പോകാൻ സാധിക്കും. വിദേശത്ത് പോകുക മാത്രമല്ല, അവിടെ നല്ല നിലയിൽ എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. ആഗ്രഹിച്ച കാര്യം നടക്കും. ഉറപ്പായും നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഒരു തീർപ്പുണ്ടാകും. ഇപ്പോൾ എന്ത് പ്രതിസന്ധിയിലാണോ നിങ്ങൾ പെട്ടിരിക്കുന്നത്, ആ പ്രതിസന്ധിയിൽ നിന്നൊക്കെ തത്സമയം നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ബിസിനസ്സിലൊന്നും അധിക പൈസ ഇൻവെസ്റ്റ് ചെയ്യരുത് ഈ സമയത്ത്. വിദേശ യോഗം കാണുന്നു. സന്താനഭാഗ്യം വന്നു ചേരും. ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടും. നല്ല സമയമാണ് നിങ്ങളെ സംബന്ധിച്ച്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർത നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യവർഷം തന്നെയാണ്. നല്ല സ്നേഹത്തിലിരിക്കുന്നവരുമായി ശത്രുത ഉണ്ടാകാം. അതൊക്കെ ശ്രദ്ധിക്കണം. വിദേശത്ത് പോകും. ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടും. കുറച്ച് ദിവസം നന്നെങ്കിൽ കുറച്ച് ദിവസം മോശമായ ചില അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു എങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, ഇപ്പോഴത്തെ സമയദോഷം കൊണ്ട് സംഭവിക്കുന്നതാണ്. തീർച്ചയായും അത് മാറിക്കിട്ടും. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ ഒക്കെ മാറിക്കിട്ടുന്ന മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖ ദുരിതങ്ങളായിരുന്നു, സങ്കടങ്ങളായിരുന്നു. കുടുംബത്തിൽ ഒരു ഐശ്വര്യമില്ലായ്മ, ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ, സമ്പത്ത് സമൃദ്ധി ഇതൊന്നും വന്നു ചേരാതിരിക്കുക, തടസ്സങ്ങൾ ഒരുപാട് അനുഭവിക്കുക, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ മൂലം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചുണ്ടായിരുന്നു. എന്നാൽ ആ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി ഒരുപാട് സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങളെത്താൻ പോവുകയാണ്. അമ്പ മഹാമായ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാകും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഇനി ഒരുപാട് സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ എന്തിലാണോ പ്രയാസപ്പെടുന്നത് ആ പ്രയാസങ്ങളൊക്കെ നിമിഷ നേരങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് മാറിക്കിട്ടും.
ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു തന്നെ കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്. രാഹു കേതു പൂജയൊക്കെ നടത്തുക. രാഹു കേതു പൂജയൊക്കെ നടത്തുന്നവർക്ക് വളരെ വലിയ സൗഭാഗ്യ സമ്പന്നത വന്നു ചേരും. അടുത്ത നക്ഷത്രം അത് മറ്റാരുമല്ല, നമുക്കൊക്കെ പ്രിയപ്പെട്ട ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചോതി നക്ഷത്ര ജാതകർ വിശ്വസ്തരും തലയെടുപ്പുള്ളവരും സത്യസന്ധകരും അതുപോലെ കലാസാഹിത്യ പ്രവർത്തനങ്ങളിലൊക്കെ ഒരുപാട് ശോഭിക്കുന്നവരുമാണ്. ഉന്നത വ്യക്തികളുമായി ഒരു വലിയ സൗഹൃദം ഉണ്ടാക്കാൻ ഇവർക്ക് സാധ്യമാകുന്നു. ധർമ്മിഷ്ഠരും അതുപോലെ തന്നെ നീതിശാലികളും വിവിധ വിഷയങ്ങളിൽ ജ്ഞാനമുള്ളവരുമായിരിക്കും ചോതി നക്ഷത്ര ജാതകർ. ഭർതൃസ്നേഹം, കുലീനത, സൽസന്ധാന ഗുണം ഇവയുണ്ടായിരിക്കും. കുടുംബ ഭരണത്തിലും തൊഴിൽ രംഗത്തും ഒരുപോലെ ശോഭിക്കുന്നവരാണ്. ഇവരുടെ 19, 20, 33, 35 വയസ്സുകൾ ഇവരെ സംബന്ധിച്ച് വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. ഈ ഒരു സമയത്ത് ഇവർക്കൊരു ജോലി കിട്ടാനുള്ള സാധ്യത, വിദേശ പഠനത്തിന് പോകാനുള്ള സാധ്യത, വിദേശവാസത്തിനുള്ള സാധ്യത, ഇങ്ങനെ പല തലത്തിലും ഇവർ ശോഭിക്കുക തന്നെ ചെയ്യും. ആത്മാർത്ഥമായി മുന്നേറിയാൽ തീർച്ചയായും ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടും. അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ, മുത്തുമാരി അമ്മയുടെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ട് ഈ നക്ഷത്ര ജാതകർക്ക്. ഇനി രക്ഷപ്പെടലിൻ്റെ ഒരു വലിയ നേട്ടം തന്നെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. കാലങ്ങളായി ദുഃഖം അനുഭവിക്കുന്ന, ദുരിതങ്ങൾ മാത്രം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, തനിക്കിനി ഒന്ന് രക്ഷപ്പെടാൻ കഴിയുമോ, തൻ്റെ ഈ കഷ്ടകാലങ്ങളൊക്കെ ഒന്ന് ഒഴിയുമോ എന്ന് ദൈവത്തിനോട് പലവട്ടം കെഞ്ചി ചോദിച്ചിട്ടുള്ള ഈ നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല കാലം പിറക്കുന്നു. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. നല്ലത് വരും. നന്ദി, നമസ്കാരം.